നീരിൻ്റെ അടിയിൽ കൂടെ വരുന്ന നല്ല മധുരമുള്ള നാച്ചുറലായിട്ടുള്ള വെള്ളം. അയാൾ വീന്ദ്രനാണ്. സത്യം പറഞ്ഞാൽ പോകാൻ തോന്നില്ല, ആനയെ കണ്ടിട്ട് പോകാൻ തോന്നില്ല. നമ്മൾ അത് ഉപദ്രവകാരി അല്ലെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കുറച്ചേരം ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് സ്പെൻഡ് ചെയ്യുക. അതിൻ്റെ ആവാസ മേഖലയാണ്. അപ്പം മനുഷ്യനേക്കാളും കൂടുതൽ കാടിനെ കുറിച്ചും അതിൻ്റെ ഓരോ വെള്ളച്ചാലുകളെ കുറിച്ചും ഏറ്റവും കൂടുതലായിട്ട് അറിയാവുന്നത് ആന തന്നെയാണ്. അപ്പോൾ ആന പതി ഇറങ്ങി വരുന്നുണ്ട് അവിടെ നിന്നോട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പയ്യെ ഇവിടെ സ്ഥലം കാര്യമാക്കുക. പിന്നെ മുമ്പേ കണ്ട കാഷ്ടം അദ്ദേഹം ഇപ്പോൾ അത് വാട്സപ്പിൽ ഫോറസ്റ്റ് ഡിവിഷനായിരിക്കും അവരുടെ ഉദ്യോഗസ്ഥർക്കൊക്കെ ആയിരിക്കും വായിച്ചു കൊടുത്ത് അത് കരടി എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഇനി കരടിയും കൂടെ കാണാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇന്ന് നല്ല കാഴ്ചകളായിരിക്കും. വെയിലൊന്നും മങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കയറ്റം ഒന്ന് പെട്ടെന്ന് ഓടിക്കാനേർത്തെ. പിന്നെ ഈ മഴ പെയ്യുന്ന സമയങ്ങളിലൊക്കെ ആന ഭയങ്കരമായിട്ട് ഇറങ്ങും. കാരണം കാട്ടിലൊക്കെ നിൽക്കുമ്പോഴേ ഈ മരമൊക്കെ ഒടിഞ്ഞ് ഈ കാറ്റത്തൊക്കെ മരമൊക്കെ ഒടിഞ്ഞ് അവരുടെ ദേഹത്ത് വീഴും. അപ്പോൾ അത് മേടിച്ചിട്ട് അദ്ദേഹം ഈ ആനകളൊക്കെ തുറസായ സ്ഥലങ്ങളിൽ വന്ന് നിൽക്കും. അങ്ങനെ ഒരു ഇതുണ്ട്. ഇത് വനത്തിനുള്ളിലെ പുൽമേടുകളാണ് കേട്ടോ. നമ്മുടെ ഇടുക്കി വനമേഖലയാണിത്. നടക്കുന്നതിൻ്റെ ഇടതുഭാഗം, എൻ്റെ ഇടതുഭാഗം നിബിഡമായ വനമേഖലയാണ് താഴ്വശം. അതിൻ്റെ ഒരു വിഷ്വൽ നമുക്ക് നോക്കാം, കിട്ടും. നമ്മൾ അക്കലെ കാണുന്ന ഒരു മിസ്റ്റി ആയിട്ടൊരു മൗണ്ടൻ നമുക്ക് കാണാം. എന്താണ് ഈ ഇടുക്കി ജില്ലയിൽ വരുന്ന ഭൂകമ്പങ്ങളുടെ പ്രഭവ കേന്ദ്രമാണെന്നാണ് പറയുന്നത്. കിഴക്കൻ അച്ചിമല എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ആനമല കയറാൻ പോകാം. ആനമല ഇല്ല, ആന കയറുമെന്ന് അറിയത്തില്ല. പക്ഷെ ആന കിട്ടുമെന്ന് അറിയത്തില്ല. നോക്കാം ഏതായാലും. ഇപ്പം എൻ്റെ ബാക്കിൽ കാണുന്നത് ഫോറസ്റ്റാണ് കേട്ടോ, ഡീപ്പ് ഫോറസ്റ്റാണ്. ഇടുക്കി റിസർവോയർ കാണാം. എന്താ അതിൽ ഈ ട്രക്കിങ് ഒരു നല്ലൊരു ട്രക്കിങ്. ആനയെ കാണാൻ നിങ്ങൾക്ക് ഭാഗ്യം കൂടെ വേണം കേട്ടോ. ആനമലയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കയറുന്നത് 3ാമത്തെ മല അല്ലേ? 4ാമത്തെ മല. അതെ. അപ്പോൾ നമ്മളിപ്പോൾ 3ാമത്തെ മല കയറിയത് ആനയെ കണ്ടപ്പോൾ വിട്ടുപോയി. അപ്പോൾ 4ാമത്തെ ലാസ്റ്റ് മലയാണ് കയറുന്നത്. ഈ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കടന്നു വന്ന വഴികൾ, ആ വഴികൾ കൂടെയാണ് നമ്മൾ കടന്നു വന്നത്. ഇതില്ലേ ഇങ്ങോട്ട് പോ, നീ കൂടുതൽ പണയുണ്ട്, അങ്ങ് പോ. ഈ വാഗമണ്ണ് ഉപ്പുതറ മേഖലകളിൽ കാട്ടാനയുണ്ടെന്ന് ആരും വിചാരിക്കത്തില്ല, ആർക്കും അറിയില്ലെന്നുള്ളതാണ്. അപ്പോൾ വാഗമണ്ണ് വരുന്ന സഞ്ചാരികളൊക്കെ ആ മോട്ടക്കുന്നിലൊക്കെ ചുമ്മാ കയറി നടക്കാതെ ഇതുപോലുള്ള റിയലായിട്ടുള്ള ട്രെക്കിങ്ങിന് പറഞ്ഞു. ഇവിടെ വരേണ്ടവർ വാഗമണ്ണിൽ നിന്ന് നേരെ നമുക്ക് വരാം. വാഗമണ്ണിൽ നിന്ന് 13 കിലോമീറ്ററാണ് ഉപ്പുതറ റൂട്ട്. ഉപ്പുതറ വഴി ഏലപ്പാറ വഴിയുണ്ട്, ഉപ്പുതറ വഴിയുണ്ട്. ഉപ്പുതറ വഴി 13 കിലോമീറ്ററും ഉപ്പുതറയിൽ നിന്ന് 7 കിലോമീറ്റർ അത്രേ ഉള്ളൂ. വളകോട് വരുന്ന വഴിക്ക് തന്നെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് അല്ല, ഒരു ടിക്കറ്റ് കൗണ്ടർ കാണാം. ആ കൗണ്ടറിൽ നിന്ന് നിങ്ങൾക്ക് 155 രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഗൈഡിൻ്റെ കൂടെ ഈ സുന്ദരമായ കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റും. ഒരു വേറിട്ട അനുഭവമാണ്. ഈ 145 രൂപ ഒരിക്കലും ഒരു നഷ്ടമല്ല. കാരണം നമ്മുടെ സേഫ്റ്റിക്ക് നമ്മളിവിടെ ഒരു ഗൈഡുണ്ട്, എതിരെ നടക്കണം എന്നെല്ലാം ആയിട്ട് ഒരു ഗൈഡുമായിട്ട് നമ്മൾ വരുന്നത്. അപ്പോൾ വാഗമണ്ണൊക്കെ വരുന്നവർ, സഞ്ചാരികൾ, അത്യാവശ്യം നടക്കാൻ താല്പര്യമുള്ളവർ പോരണം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇടിക്കണം റിസർവോയറാണ്. അവിടെ മഞ്ഞ് മൂടി കിടക്കണം. ഇപ്പോൾ ഒരു 10 മണി ആയിട്ടേ ഉള്ളൂ. ഈ
ഇപ്പോൾ നമ്മൾ കണ്ട റിസർവയറില്ലേ, എൻ്റെ ബാക്കിൽ കണ്ട റിസർവയർ, ആ റിസർവയറിൽ ജനവാസ മേഖലയായിരുന്നു ആ റിസർവയർ. ഇപ്പോഴും വെള്ളം ഇറങ്ങുമ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ കാണും. ഈ റിസർവയറിന് അപ്പുറവശം കണ്ടംപിടി എന്നൊക്കെ പറയുന്ന ഈ ആദിവാസി മേഖലകളാണ്. ആദിവാസികളാണ് അവിടെ, അവരുടെ ഊരാണത്. ഊര് നമ്മൾ പറയുന്നത്, അവരുടെ താമസ സ്ഥലം ഊരെന്ന് പറയുന്നത്. അപ്പം മന്നാൻ സമുദായം, ഉള്ളാടൻ തുടങ്ങിയ 7ഓളം ആദിവാസികളാണ് ഇടുക്കി ജില്ലയിലെ ആദിമ മനുഷ്യർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇതിനപ്പുറത്ത് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടിൽ ആനയുണ്ട്, അപ്പോൾ പുറകോട്ടൊന്ന് മാറിയതാണ്. അപ്പം അമ്മമാരവിടെ നിൽക്കട്ടെ, നമുക്ക് പോയി ഒന്ന് കണ്ടിട്ട് വരാം. പയ്യ ഇവിടെ നിന്നോണേ. ആനയെ കാണാൻ പോവാണ്. ഉണ്ടോ, അയാൾ വീന്ദ്രനാണ്. കണ്ട തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നത്. അത് പറഞ്ഞില്ലേ, കാഴ്ച എന്ന് പറഞ്ഞ സാധനം വേണമെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ മനസ്സിലായാലും. ഉണ്ടോ ആന നിൽക്കുന്നത്, അവന്മാർ എടുത്ത് കാട്ടുവാണ്. അപ്പം തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് മുന്നോട്ടും പോകാൻ മേലെ പുറകോട്ടും പോകാൻ മേലെ ഒരവസ്ഥയിലാണ്. പുറകെ ഒരു നിൽപ്പുണ്ട്, ഫ്രണ്ടിലും ഒരു നിൽപ്പുണ്ട്. 2 ആനയാണ് പുറകിലും മുന്നിലും നിൽക്കുന്നത്. മുന്നോട്ടും പോകത്തില്ല, ഞങ്ങൾക്ക് പുറകോട്ടും പോകത്തില്ല. അപ്പോൾ ഇനി അടുത്ത റൂട്ട് മാറി ഞങ്ങൾക്ക് വേണം പോകാൻ. കാരണം പുറകിലൊരുത്തൻ, ഇപ്പോൾ മുന്നിലൊരുത്തൻ. ഇനിയിപ്പോൾ ഗൈഡ് നമ്മളെ വേറൊരു വഴിയിലൂടെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതാണ് പറയുന്ന ഒരു ഗൈഡിൻ്റെ ഒരു എന്താ പറയുക, അത്യാവശ്യം നമ്മൾ ട്രെക്കിങ്ങിന് പോകുമ്പം, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ട്രാവലിങ്ങിന് നമ്മൾ പോകുമ്പം ഒരു ട്രാവൽ ഏജൻറ്റിൻ്റെ അല്ലെങ്കിൽ അവിടെ അറിയാവുന്ന ലോക്കലായിട്ടുള്ള ആൾക്കാരുടെ ഒരു അത്യാവശ്യം നമ്മളിപ്പോഴൊക്കെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഫോറസ്റ്റ് ഡിവിഷനിലൊക്കെ ആരൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഇതിലേ പോകണോ. അപ്പം ആനയുള്ളതുകൊണ്ട് വളരെ പതിയെ സംസാരിക്കുന്നത്, ഈ സൗണ്ട് കേട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നടക്കുന്നതിൻ്റെ ഈ ഒരു ഇതിൻ്റെ അപ്പുറത്ത് ഉപ്പുണ്ട്, ചെറുതായിട്ടൊന്ന് വീണു, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ മല കയറി ഇറങ്ങണം. ഇരുന്ന് മടുത്തു. ഏകദേശം 1 മണിക്കൂറോളം വെയിറ്റ് ചെയ്തു, നടക്കത്തില്ല, അവൻ പോകണില്ല. അപ്പം ഞങ്ങളിനി ചെങ്കുത്തായ വഴികളൊക്കെ ഇറങ്ങി ഇതെങ്ങനെയില്ല അപ്പുറം മരകര പിടിക്കാൻ നോക്കുക. ഇപ്പൊ പോകുന്നത് ഇത് കണ്ട, ആനപ്പിണ്ടം കണ്ട. ആന സ്ഥിരമായിട്ട് നടക്കുന്ന വഴികളിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. കാഴ്ചകളൊക്കെ ആനേനെ കണ്ടില്ലേ, 2 ആനയാണ് നമ്മൾ കണ്ടത്. നമ്മൾ ആനയുടെ നടുക്കിരുന്ന് മറ്റേ വോളിബോളിന്റെ നെറ്റ് പോലെ നടുക്ക് നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടത് പോലും മനസ്സിലാവുന്നില്ല. പിന്നെ എൻ്റെ കാലും അതിൻ്റെ ഇടയ്ക്ക് കഥയൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേനും അവർ ഫ്രണ്ടിൽ കയറിപ്പോയി. അതിവിടെ വഴിയില്ല കണ്ടുപിടിക്കാൻ. വനത്തിലെ വെള്ളം, വേരിൻ്റെ അടിയിൽ കൂടെ വരുന്ന നല്ല മധുരമുള്ള നാച്ചുറലായിട്ടുള്ള വെള്ളം. നമ്മൾ ഡീപ്പ് ഫോറസ്റ്റിലേക്ക് കയറിയേക്കാണ്. നല്ല നിബിഡ വനം. ഇതിനുള്ളിലൂടെ നടക്കാം. ഇവിടെ നിങ്ങൾക്ക് പുസ്തകങ്ങളിലല്ലേ വായിച്ചിട്ടുള്ളൂ ഇതൊക്കെ? ഡീപ്പ് ഫോറസ്റ്റിനെ കുറിച്ച് പുസ്തകങ്ങളിലല്ലേ വായിച്ചിട്ടുള്ളൂ? ആ
ആ കൊമ്പിന് കുത്തുന്നതല്ലേ, തൊലി കളഞ്ഞ്. അങ്ങ് അകലെ കാണുന്ന ആ മൂന്നാമത്തെ മലയിൽ നിന്നാണ് ഞങ്ങൾ ഇറങ്ങി വന്നേക്കുന്നത്. ഇതാണ് ഫെൻസിങ്, കമ്പികളുണ്ട് ഫെൻസിങ്. ഇത് കാട്ടുമൃഗങ്ങൾ കമ്പി ചവിട്ടല് കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ ചെറിയൊരു എർത്തിങ് ആണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ കാഴ്ചകളും കളികളും ഒക്കെ? ഞങ്ങൾ വെള്ളത്തിലൊക്കെ ചാടി മടുത്തു. പിന്നെ എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ട് മുറിയും. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ടക്കട്ടൊക്കെ കിട്ടുന്നതായിരിക്കും. ഫേസ്ബുക്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ടാറ്റാ. ഇവിടെ വരേണ്ട ആൾക്കാർക്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനും ഡീറ്റെയിൽസും ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ഇതിലേക്ക് കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് നമ്പർ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ വരേണ്ട ആൾക്കാർ ഇദ്ദേഹത്തിനെ ഉൻസേട്ടനെ ബന്ധപ്പെട്ടാൽ മതി. ഉണ്ട്, അടിപൊളി ഗൈഡാണ്. പക്ഷെ നമ്മൾ ആനയെ കണ്ടിട്ട് പോലും അവിടുന്ന് രക്ഷപ്പെട്ട് വന്ന് ആ ഒരു പേടിയിലൂടെ ഇമാർ വന്നത്. പേടിയൊന്നുമില്ലായിരുന്നു അല്ലേ? എന്നാലും ഒന്ന് അരുവിയിലൊക്കെ കുളിച്ച് ഫ്രഷായി. ഇനി ഇത് കഴിഞ്ഞ് ഫുഡ് കഴിക്കണം. അപ്പോൾ അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാം. അപ്പോൾ എന്തെങ്കിലും ഇവിടെ വരണ ആൾക്കാർ ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി. ബൈ.